കുട്ടികളെ, ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടൊർണാഡോ കിണറാണ്. നമുക്ക് വേണ്ടത് ഒരു CD-യുടെ പെട്ടി, പഴയ ഒരു കുപ്പിയുടെ ഭാഗം, ഒരു സൈക്കിൾ കമ്പി, പൊട്ടിയൊരു CD കഷ്ണം എന്നൊക്കെയാണ്. CD-യുടെ കഷ്ണം നമ്മൾ ഇങ്ങനെ മുറിച്ചിട്ട് സൈക്കിളിൻ്റെ കമ്പിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അത് കടക്കുന്ന തരത്തിൽ നമ്മളൊരു ദ്വാരം നമ്മുടെ CD-യുടെ പെട്ടിയുടെ അടപ്പിന് മുകളിലിട്ടുണ്ട്. ഇനി ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് അതിൻ്റെ മുകളിൽ സൈക്കിൾ കമ്പിയുടെ നട്ടും നിപ്പിളും ഉറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടത് ഇങ്ങനെ ഉറപ്പിക്കുന്നു. ഇനി നമ്മൾ കുപ്പിയുടെ മുകൾ ഭാഗം എടുത്തിട്ട് മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വളച്ചു കൊടുത്തിട്ട് ഒരു ഫാൻ ഉണ്ടാക്കുന്നു. അത് നമ്മൾ അടപ്പിൽ ഉറപ്പിക്കുന്നു. ഫാൻ ഉണ്ടാക്കാൻ പഠിക്കണേ. എന്നിട്ടത് നമ്മളുടെ CD പെട്ടിയിൽ വെള്ളം എടുത്തിട്ട് അതിൽ ഇറക്കി വയ്ക്കുന്നു. നമ്മളുടെ ഫാനും അതിനടിയിൽ തിരിയുന്ന CD-യുടെ കഷ്ണവുമുണ്ട്. ഇനി അത് ഒരു ഫാനിൻ്റെ താഴെ വയ്ക്കുകയാണെങ്കിൽ നോക്കൂ, അടിയിൽ വെള്ളത്തിൽ ഒരു ടൊർണാഡോ രൂപപ്പെട്ട് കഴിഞ്ഞു. കണ്ടോ? കാറ്റിൻ്റെ ശക്തി കൂടുന്തോറും ടൊർണാഡോയുടെ ശക്തിയും കൂടുന്നു. CD-യുടെ കഷ്ണം ഒട്ടിക്കുമ്പോൾ നല്ല പശ വെച്ചിട്ട് വേണം, റബ്ബർ അഡ്ഹസീവ് വെച്ചിട്ട് വേണം ഒട്ടിക്കാൻ. കണ്ടോ? നിങ്ങളുടെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ടൊർണാഡോ.